Hey guys, welcome back to NKL EDITS. So guys, we will create a preview and onam post. So that is very simple to create. So if you want to skip this video, skip it because we will get the video. So guys, I will be using application Alightmotion. So Alightmotion open the plus button, click on the 4:5 ratio of a project. Then the plus button, click on media. I have a background, so I have a background on the Telegram channel. I have a background on the materials in the Telegram. So we will click on the fill screen and click on the fill screen. Then again, plus button click on the overlay. We will add a few overlays. So we will add blending and opacity. We will set the overlay and contrast. We will add a yellow tone. So you can customize the background. Now you can add a few colors. Then again, plus button click on the light in the middle. Fill screen चाहिए तोड़ का, okay. अधिपत हमारे screen ले fill लाओ निला नंगे stretch to screen आँगने ना चाहिए चाहिए तो, so stretch to screen चाहिए ना नेरा कुछ बोर ने तो हमारे fill screen ने चाहिए तोड़ का, अब हमारे की देवला correct है कितने, then our layer से रखते हैं blending एंड opacity लो नेटे, light एंड ले screen कोड को में हमारे का एक black part और white कटी रंडाऊ, हमारे की देवले our lighting का आरेंगला का कटी रंडाऊ, so हमारे की देनी adjustment का आरेंगला के पिन्ने चाहिए, अरे तो आवर लाइट मोड लेके तार उठाएंगे ना कि सिटी अंदर ही टूरियम, सो अधिक पन हमलोग जेंडा पिन्ने चाहिए, देन प्लस बटन लिखिए मीडियल ऑन सेशन, मावेली ने हमलोग ऐड या, सो ये रूम मावेली हमलोग इतने यूज़ इधर मावेली ने आने, सो ये जस्ट उन्हें कट्टम अदो संभव लगे चाहिए सिटी दे. So, we have a Marshall speaker in the middle of the screen. That's why we click on the plus button and click on the media. So, we have a speaker here. So, I have added a speaker here. Then, we have a zoom tool. We have adjusted the size of the speaker. If you want to adjust the size of the speaker, you can adjust the range of the speaker. Now I am going to set this range. Then we are going to set this mogul. That's why we are going to set this mogul correct. Then you can set the adjustment. So I am going to move and transform. Use the scale tool and rotation tool. Use the rotation tool. Use the rotation tool. Use the rotation tool. Then we will add an effect. Then we will click on the effects. We will add a directional blur effect. So, the strength is 0.01 and the angle is 0. There is a directional blur and there is a blur. What do we do? We have to hide a vector drawing in Marvel. So, we have to do a vector drawing. We have to duplicate that Marvel layer. Marvel layer is a PNG layer. Click on the plus button and click on the vector drawing. In vector drawing, we have to नमले ये रे टोलो बेच रहे नमके वड़ा उन्हें टे करेक्ट आई टा और एक फिंगर करेक्ट आई टे वेक्टर ड्रॉ जाएगा. सो यानी पर करेक्ट आई टा दे वेक्टर ड्रॉ चाहिए इधर दिन याना और एक प्रोसेस जस्ट स्किप पे दाना कुछ टाइम अर्थ नाले रीडी करने चाहिए अन्ना मात्रा में कावेर वैरलो मात्रा इधे करेक्ट ini nama lantai aja le, ada dua layer select ya, group and mask kod ka. Apa nama kita level correct gitu. Then nama kita speaker na tarik aite, sorry, speaker na model aite na set ya. Then nama kita speaker on je dalam bab. Nama correct aite, ada finger aite ni correct aite suit aite gitu rendah. Ini nama kita ada finger lom ceria rupalah rendah nama kod ka. Ada itu ada endang lalu ridikalah bore berenda ni le ada. Ada finger lom nama ceria rupalah rendah kan. Nama directional rupalah ni ane. Ini level add aite nade. Okay. So, adilin, nama kita kodukna value, nana, nama kita nayar ta kodutan, ni, ana, ori 0.01. Ceri, ori blurun, matre kodukan lolo, pair, ori blurun lolo, ande, ori ini ke matre kodukan lolo. So, apa nama kita, ori outlook, nana, ida, ini ini ke, maka correct aite kiti. So, ini nama kita, ori maaveli, ori cooling glass, ana, seti, ana, dino, nama kita plus button klik, kiam, media, lera, ori cooling glass, ini, bola, addya. So, ingat ke background remove, ori PNG, ane, ande, dan, engkau, angan, addya, ni, apa, just chroma key, addya, dorukan, chroma key, addya, itu, nama kita white color, dorukan, threshold, just, ane, increase, dorukan. Adalah yang amalan dia ide bola scale tool, orang itu, amalan justi ide bola scale ini dorongkan. Then, amala ada kandini ganak kaya itu, amalan ide bola correctai adjusti dorongkan. Per rotation gara orang laga kodkan dia, tapi basic gara orang lalu, tinggal anda oki cia, ide bola cerungnya rotation kodkan, ide bola ini nanti zoom gara orang laga seti ide correcti seti. So, jangan ipa orang glass ide bola correctai ide seti ide rende. Okay, orang nale awal glass ini gara orang laga, orang nale, tinggal awal ini mawil la size gini, anda dorongkan ini nanti zoom rotation gara orang laga kodkan.
ഇപ്പോൾ റൊട്ടേഷൻ ചെറിയ റൊട്ടേഷൻ 7 degrees റൊട്ടേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ഇന്നലത്തെ പോസ്റ്ററിൽ ചെയ്ത പോലെ ചെറിയൊരു ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിനു വേണ്ടി നമ്മൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫ്രീ ഹാൻഡ് ഡ്രോയിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ഫസ്റ്റ് വൈറ്റ് കളർ സെലക്ട് ചെയ്യുക. വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു ഗ്ലോ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അവിടെ, അതായത് നമുക്ക് ഒരു പേരിന് കുറച്ച് ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. സോ ഞാനിത് ഇവിടെയൊക്കെയാണ് ആ ഒരു വെള്ള കളർ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു ഫ്രീ ഹാൻഡ് ഡ്രോയിങ്ങിന് വേണ്ടി ഇതേപോലെ കുറച്ച് വെള്ള കളർ സെറ്റ് ചെയ്യുക. നമ്മൾ എഫക്സിൽ ആഡ് എഫക്സിൽ ഗോഷ്യം ബ്ലർ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ, ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റിയിൽ ലൈറ്റ് ആൻഡ് നമ്മളിവിടെ ലീനിയർ ഡോട്ട് ജോറിനൊരു എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്കായിരിക്കും കിട്ടുക. സോ നമ്മൾ ഗോഷ്യം ബ്ലറിൻ്റെ വാല്യൂ കൊടുത്തത് 0.540 ആണ് നമ്മൾ അതിൻ്റെ വാല്യൂ കൊടുത്തത്. ഇനി സെയിം പ്രോസസ്സ് നമ്മൾ യെല്ലോ കളറിലും ചെയ്യണം. സോ സെയിം പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഫ്രീ ഹാൻഡ് ഡ്രോയിങ്ങിൽ വന്നിട്ട് യെല്ലോ കളർ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ യെല്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഞാനത് കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം സ്കിപ്പ് ചെയ്തിട്ട് കറക്റ്റായിട്ട് വരച്ച് കാണിച്ചു തന്നത്. അപ്പം കുറേ ടൈം എടുക്കും ആ ഒരു പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്. സോ ഇതേപോലെ ഏകദേശം ഇതേപോലെ വരച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ, പ്ലസ് ബട്ടൺ ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ട് ഗോഷ്യം ബ്ലർ ആഡ് ചെയ്യുക. അതിൻ്റെ വാല്യൂ വന്ന് 0.465, ഒരു മിനിമം ഗ്ലോ കിട്ടുന്നിടത്ത് നിങ്ങൾക്ക് നിർത്താം ആ ഒരു ഗോഷ്യം ബ്ലർ. ദെൻ നമ്മൾ ലൈറ്റ് ആൻഡ് ലീനിയർ ഡോട്ട് ജെൽ ഇന്നലെ ആഡ് ചെയ്ത സെയിം സംഭവം ഇന്നലെ നമ്മളൊരു പോസ്റ്റർ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു രണ്ട് ലെയർ ഓഫാക്കിയിട്ടത് നമ്മൾ ആ ഒരു ഗ്ലോയും കാര്യങ്ങളും പോകുന്നതാണ്. ഇതാണ് നമ്മുടെ ആ ഒരു ഗ്ലോ എഫക്റ്റ് ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു രണ്ട് ലെയറിൻ്റെ എഫക്റ്റ് പറഞ്ഞാൽ ഈ ഒരു ഗ്ലോ ആണ്. സോ നമ്മളടുത്തായിട്ട് ഒരു ടെക്സ്റ്റാണ് ഇതേപോലെ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഹാപ്പി എന്നുള്ള ഒരു ടെക്സ്റ്റ് ഇതേപോലെ ആഡ് ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോണ്ട് എന്ന് പറഞ്ഞാൽ ഇതാ, ഈ ഒരു ഫോണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോണ്ടും വന്ന് ഞാൻ എൻ്റെ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. ഒരു 500+ ഫോൺസ് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡാ ഫോണ്ട് പോലുള്ള വെബ്സൈറ്റ്സ് നിന്ന് ഡൗൺലോഡ് ചെയ്യുക. സോ ഇതിൽ നമ്മളൊരു എഫക്റ്റേ ആഡ് ചെയ്യുന്നുള്ളൂ. ആ ഒരു എഫക്റ്റിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഫ്രാക്ചറൽ റിഡ്ജസ് എന്നാണ് ആ ഒരു എഫക്റ്റിൻ്റെ പേര്. നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടുകൂടി ആഡ് ചെയ്തിട്ട് താഴെയുള്ള ഈ ഒരു കളർ 1 കളർ 2 മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. അതായത് കളർ 1 വന്ന് വൈറ്റ് ആയി കൊടുക്കുക, കളർ 2 വന്ന് ഒരു ഗ്രേ കളർ ആയി കൊടുക്കുക. ഈ രണ്ടാമതുള്ള ഗ്രേ സെറ്റ് ചെയ്താൽ ഈ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. നമ്മുടെ ആ ഒരു ടെക്സ്റ്റിന് ഈ ഒരു എഫക്റ്റ് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഓണം എന്നുള്ള ആ ഒരു ടെക്സ്റ്റാണ് സെറ്റ് ചെയ്യേണ്ടത്. സോ ഓണം എന്നുള്ള ആ ഒരു ലെയർ ഞാൻ ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ആ ഓണം എന്നുള്ള ലെയർ ആ ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെക്സ്റ്റാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഇതിൽ രണ്ട് എഫക്ട്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ഫ്രാക്ചറൽ റിഡ്ജസ് നേരത്തെ ആഡ് ചെയ്ത സെയിം ആണ്. അതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടുകൂടി ആഡ് ചെയ്ത ശേഷം ഫസ്റ്റത്തെ കളർ യെല്ലോ ആക്കുക, രണ്ടാമത്തെ കളർ ഓറഞ്ച് ആക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത് ആഡ് ചെയ്തിട്ടുള്ള വേവ് വാർപ്പ് എന്ന് പറഞ്ഞ ഒരു എഫക്റ്റാണ്. അതൊരു ചെറിയൊരു വേവ് ഇതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഫേസിൻ്റെ വാല്യൂ 0.24 ആക്കുക. അതുപോലെ ആംഗിൾ വന്ന് 9 degrees ആയി കൊടുക്കുക. സ്പേസിങ് വന്ന് 13.2 ആക്കുക. അതേപോലെ മാഗ്നറ്റ്യൂഡ് 1.5. റാപ്പ് ആംഗിൾ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് വന്ന് 140 ആയി കൊടുക്കുക. ദെൻ ഡാമ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്താൽ അതിൽ മാഗ്നറ്റ്യൂഡ് -3%, സ്പേസിങ് വന്ന് 56%. അതേപോലെ ഇത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. അതേപോലെ സ്ക്രീൻ സ്പേസ് ഓൺ ആക്കിയിടുക. ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചെന്ന് വെച്ചാൽ മറ്റേശേ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറേയധികം ടൈം എടുക്കും. സോ നിങ്ങൾക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ദെൻ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഇടയത് ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഓവർലേ വന്ന് ഇതേപോലെ സൂം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൂം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ല. ആ ഒരു ടെക്സ്റ്റിന് കണക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് കാണാൻ സാധിക്കുന്നുണ്ടാവും. നമ്മൾ ആ ഒരു ലെയർ ഓഫാക്കി ഇടുമ്പോൾ ഇതായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇങ്ങനെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്യാം. എല്ലാ ഇതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കും ചെയ്യാം. ലൈറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്യാം. അതിൽ ഓവർലേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അതായത് ആ ഒരു ടോട്ടൽ ലുക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പം ഇത് ജസ്റ്റ് ഇതാ, ഈ ഒരു ഓവർലേ ജസ്റ്റ് മുകളിലേക്ക് കിട്ടുക, ഈ ഒരു എഫക്റ്റ് ആയിരിക്കും കിട്ടുക. ഇത് കുറച്ച് ഇങ്ങോട്ട് താഴെ കിട്ടുക, കോൺട്രാസ്റ്റൊക്കെ കൂടി കുറച്ചധികം ഇതേപോലെ ഒരു കളറിൽ കിട്ടും. സോ ഈ പല രീതിക്ക് നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഇത് തീരെ താഴെ കിട്ടുക, ഇത് ഈ ഒരു രീതിക്കായിരിക്കും കിട്ടുക. അങ്ങനെ പല രീതിക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു രീതിക്ക് നിങ്ങൾ ഓവർലേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണം സെറ്റ് ചെയ്യുക, കോളേജ് പരിപാടി എങ്ങനെ വേണം നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക. സോ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെയും എങ്ങനെ സെയിം ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. സോ ഇതൊരു ജസ്റ്റ് ഒരു മോഡലാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇനി ഇതേപോലെ എഡിറ്റിംഗ് വീഡിയോസ് ലഭിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു.